ഇന്നലെ വൈകിട്ട് ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിലാണ് സംഭവം. സർക്കാർ നിബന്ധനകൾക്ക് വിരുദ്ധമായി പദ്ധതികൾക്ക് അംഗീകാരം നൽകാത്തതിനാൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ അനിൽകുമാറും വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ആലക്കൽ നസീറും മറ്റ് കണ്ടാലറിയാവുന്ന ചിലരും ചേർന്ന് തന്നെ മർദ്ദിക്കുകയായിരുന്നുവെന്ന് കൽപ്പറ്റ ഗവൺമെന്റ് ആശുപത്രിയിൽ ചികിത്സയിലുള്ള എം അബ്ദുൾ സലീം പറയുന്നു. അഞ്ചാറ് പേരുണ്ട്. ശരിക്ക് ഓഫീസറായിട്ട് ചെയ്യാൻ പറ്റാത്ത ഒരു. എന്നാൽ ഭരണസമിതിയുമായി ആലോചിക്കാതെ പദ്ധതികളുമായി മുന്നോട്ടു പോയത് ചോദ്യം ചെയ്യുക മാത്രമാണ് ഉണ്ടായതെന്ന് വൈത്തിരി താലൂക്ക് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ അനിൽകുമാർ പറഞ്ഞു. അദ്ദേഹം എന്തോ ഒരു മാനസിക പ്രശ്നമുള്ള പോലെയാണ് ഞങ്ങളോടൊക്കെ പെരുമാറുന്നത്. അവിടെ സംഘർഷമൊന്നും ഉണ്ടായിട്ടില്ല, പദ്ധതികൾ അംഗീകരിക്കില്ല. ഒരു സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനെ മോശമായി അധിക്ഷേപിച്ചു, അത് ചോദ്യം ചെയ്യുക മാത്രമാണ് ഞങ്ങൾ ചെയ്തിട്ടുള്ളൂ. സംഭവവുമായി ബന്ധപ്പെട്ട് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ആലക്കൽ നസീർ, എം ആർ ബാലകൃഷ്ണൻ എന്നിവരും വൈത്തിരി താലൂക്ക് ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഇരുവിഭാഗത്തിന്റെയും പരാതികളിൽ പോലീസ് കേസെടുത്തു. മീഡിയ വൺ, വയനാട്.